in, everyone. I, Gail Maria, the host of today's program, would like to welcome you all for the online celebration of Guru Purnima in Sri Narayana Public School, Puthotta. Our school believes and executes the holistic development of their student. Dear Guru, you are the lamp in the dark night of pain. Your thoughts, words and actions shall always remain with us. On this auspicious day, I hope and pray that we will always get guided by you and you may always shower us with your unconditional love. With this noble court, I would like to request our Honorable Principal, Mrs. Pradita Jalesh, to light the candle and mark the beginning of this program. Gurur Brahma, Gurur Vishnu, Gurur Devo Maheshwara, विष्णु गुरुर्देवो महेश्वरः गुरु साक्षात् परब्रह्म तस्मै श्री गुरवे नमः. माय हंबल प्रणाम्स एट द लोटस फीट ऑफ श्री नारायण गुरुदेव. टुडे इज गुरु पूर्णिमा डे, अ वेरी ऑस्पिशियस डे फॉर स्टूडेंट्स. दिस डे वी रिमेंबर एंड थैंक ऑल आवर मेंटर्स एंड टीचर्स. हु इज अ गुरु? Is that the teachers alone who teach you at school? No. Whoever shows you the right path, we can consider all of them as our gurus. So, our first guru is our mother, then father. So, be thankful to your parents. Love them and respect them. And always be grateful to those people who lead you to the lamp of knowledge. Wish you all a very happy Guru Purnima day. May Gurudev's blessings be always with you. Thank you. Thank you, ma'am. It is a blessing to get Sri Parameshwaran sir, our former Malayalam teacher, on this great occasion of Guru Purnima. He is a teacher with great source of knowledge, love and sincerity. We are really fortunate to have him on this great day. अनंत संसार समुद्र तार नौकायदाभ्याम. गुरु ब्रह्मा गुरु विष्णु गुरु देवो महेश्वर गुरु साक्षात् परम ब्रह्म तस्मै श्री गुरवे नमः. ओम शांति शांति शांति. आषाढ़ मासത്തിലെ വെളുത്തവാവിൻ നാളിലാണ് വ്യാസൻ ജനിച്ചത്. ആ സുദിനമാണ് ഗുരുപൂർണിമയായി ഭാരതീയർ ആചരിക്കുന്നത്. നേപ്പാളിൽ ശ്രീബുദ്ധന്റെ ജന്മദിനം ഗുരുപൂർണിമയായി കണക്കാക്കുന്നു. ആദിഗുരുവായ സദാശിവൻ സപ്തർഷിമാർക്ക് ജ്ഞാനം പകർന്നുകൊടുത്ത സുദിനം കൂടിയാണിത്. അമ്മയും അച്ഛനും ആചാര്യന്മാരും അഗ്നിയും മുതൽ ചില പക്ഷമൃഗാദികൾ പോലും സത്യത്തിൽ നമ്മുടെ ഗുരുക്കന്മാരാണ്. ഒട്ടനേകം ജന്മങ്ങളായി നമ്മളുടെ സത്യസ്വരൂപത്തെ മൂടി മറച്ചുകൊണ്ടിരിക്കുന്ന അജ്ഞാനത്തെ പാടെ ഇല്ലാതാക്കാൻ സദ്ഗുരുക്കന്മാർക്ക് സാധിക്കും. അങ്ങനെയുള്ള അനേകായിരം ഗുരുക്കന്മാർ ഭാരതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വ്യാസന്റെ ജന്മദിനം മാത്രം ഗുരുപൂർണിമയായി നാം ആചരിക്കുന്നത് എന്തുകൊണ്ടാണ്? വിഷ്ണുവിൻ്റെ അവതാരമായിട്ടാണ് വ്യാസനെ കണക്കാക്കുന്നത്.
ദ്വാപര യുഗത്തിലാണ് വ്യാസൻ ജീവിച്ചിരുന്നത്. വ്യാസൻ ബ്രഹ്മസൂത്രം രചിച്ചത് ആഷാഢമാസത്തിലെ പൗർണമിയിലാണ്. വേദങ്ങളെ ഋഗ്, യജുസ്, സാമം, അഥർവം എന്ന് നാലായി പങ്കിട്ട് തത്വങ്ങളെ ചിട്ടപ്പെടുത്തിയത്, എഡിറ്റ് ചെയ്തത് വേദവ്യാസനാണ്. ആത്മീയജ്ഞാനത്തിൻ്റെ ഔന്നത്യത്തിൽ നിൽക്കുന്നവർക്ക് മാത്രമേ ഇതൊക്കെ ആസ്വദിക്കുവാൻ സാധിച്ചിട്ടുള്ളൂ എന്ന് വ്യാസന് ബോധ്യമായി. അതുകൊണ്ട് അദ്ദേഹം ആ തത്വരത്നങ്ങളെ കഥകളുടെ രൂപത്തിലാക്കി പുരാണങ്ങൾ രചിച്ചു. ഈശ്വരഭക്തി സാധാരണക്കാരിൽ ഉണർത്തി വളർത്താൻ ഇവ ഉപകരിച്ചു. ജനങ്ങളിൽ ധാർമ്മിക ബോധം അരക്കിട്ടുറപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം മഹാഭാരതം ചൊല്ലിക്കൊടുത്തു. ഗണപതി തൻ്റെ മുറികൊമ്പ് കൊണ്ട് അത് മുഴുവൻ പർവ്വതത്തിലെ ശിലാപാളികളിൽ എഴുതി നിറച്ചു. ഭഗവത്ഗീതയും വ്യാസവിരചിതമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഞാൻ ആര്? ഈ പ്രപഞ്ചം സത്യമോ മിഥ്യയോ എന്നൊന്നും പലർക്കും ഗ്രഹിക്കാനായില്ല. അതുകൊണ്ട് വ്യാസൻ ഭാഗവതം വിരചിച്ചു. എല്ലാ ഗുരുക്കന്മാരുടെയും പ്രതിനിധിയായി വ്യാസഭഗവാനെ നമുക്കും പ്രണമിക്കാം. ദൈവം കോപിച്ചാൽ പോലും നമ്മെ രക്ഷിക്കാൻ ഗുരുവിന് സാധിക്കും. എന്നാൽ ഗുരു കോപിച്ചാൽ നമ്മളെ രക്ഷിക്കാൻ ആർക്കും സാധിക്കില്ല. പ്രേമമാർന്ന ഗുരുവിൻ കടക്ഷമം ക്ഷേമമൂലം ഇഹ ശിഷ്യലോകരിൽ എന്നാണ് കവിവാക്യം. ഗുരുവിൻ്റെ പദവി അത്രയേറെ വലുതാണ്. പുരാണത്തിലായാലും ഇന്നായാലും ഏതൊരു മഹാത്മാവിൻ്റെയും ഉയർച്ചയ്ക്ക് പിന്നിൽ ഒരു ഗുരുകാരുണ്യമുണ്ടാവും. ഒരു വിശ്വമഹാഗുരുവിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ശ്രീനാരായണ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഗുരുകാരുണ്യം വേണ്ടുവോളം ഉണ്ടാകണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓം സഹനാവവതു സഹനൗ ഭുനക്കു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. താങ്ക് യു സർ ഫോർ യുവർ ഗ്രേറ്റ് വേർഡ്സ്. As we know that dance is one of the most divine forms of art. It is much more than moving our hands and legs. It is a way to experience the individual feel. Here comes Pranadi, Parvati and Kavi Lakshmi of Five Sapphire with a wonderful dance performance. Thank you.
performance. Now, I would like to call Ardra R and Akshaya Vijay of Class 9 Emerald to recite a beautiful Doha. Namaskar. Guru Purnima ki Shubh Kamnayin. इस शुभ अवसर पर मैं श्री कबीर दास जी की उस दोहे आपके सामने पेश करना चाहूंगी जिसमें उन्होंने गुरु की अपार महिमा का वर्णन किया है। दोहा इस प्रकार है, गुरु गोविंद दोउ खड़े काके लागू पाए, गुरु गोविंद दोउ खड़े काके लागू पाए, बलिहारी गुरु आपने गोविंदियो बताए, बलिहारी गुरु आपने गोविंदियो बताई। कबीर दास जी ने इस दोहे में गुरु की अपार महिमा का वर्णन किया है। कबीर दास जी कहते हैं कि गुरु ने हमें भगवान तक पहुंचाने के रास्ते से अवगत कराया है, इसीलिए गुरु और भगवान में से किसी एक के चरण स्पर्श करने का अवसर मिले तो मैं गुरु के चरण स्पर्श करना पसंद करूंगा। इस दोहे में कबीरदास जी ने गुरु की महिमा को ईश्वर से भी बड़ा बताया है। उनके अनुसार गुरु वह व्यक्ति है जो आपको अंधकार से प्रकाश की तरफ ले जाता है। हमें हमेशा अपने गुरुओं का सम्मान करना चाहिए और अपनी सफलता के लिए उनको श्रेय देना नहीं भूलना चाहिए, क्योंकि गुरु के बिना ज्ञान असंभव है। धन्यवाद। थैंक यू आद्रा एंड अक्षया, इट वॉज नाइस। बाय दिस वी केम टू द एंड ऑफ दिस प्रोग्राम। वी शुड फॉलो द पाथ शोन बाय अवर गुरु, देन द शाइन विल कम टू अस एंड वी विल बी द स्टार ऑफ अवर लाइफ। विशिंग यू ऑल अ हैप्पी गुरु पूर्णिमा डे।